ഈ പോസ്റ്ററിലൊക്കെ ടിവിയുടെ പമ്പ് ഇനാഗ്രേഷന്റെ പി കാണുന്ന പോലും ഇല്ല. ടിവിയെ ഊമ്പ് ഇനാഗ്രേഷൻ ആ പി ഇതിന്റെ കഷത്തിന്റെ ഇടയിലാ അതിന്റെ. എടാ ഇത് പമ്പിന്റെ സ്പെല്ലിങ് തെറ്റാടാ. PUM. എടാ പമ്പ് PUM P അല്ലേ B ആണോ? പമ്പ് കറക്റ്റ്. എടാ എനിക്ക് തോന്നുന്നു P ആണെന്നാ തോന്നുന്നത്. കറക്റ്റ് പിയാ കറക്റ്റ്. ഇവന്റ് മാനേജ്മെന്റ് ആരാ ചെയ്തേ? നമ്മുടെ സ്വന്തം ഈ പോസ്റ്റർ ഡിസൈൻ ചെയ്ത ആവറേജ് വിളിച്ചേ. ബമ്പോ